ഹേ ഗായ്സ്, എല്ലാവർക്കും മൈ ഗെയിമറിൻ്റെ മറ്റൊരു ഡേയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോട് എത്തിയിരിക്കുന്നത് ETS2 ആയിട്ടാണ്, എന്ന് വെച്ചാൽ യൂറോ ട്രക്ക് സിമുലേറ്റർ 2. അപ്പോൾ ഇന്ന് മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോയിൽ ETS2 ആയിട്ടാണ്. അത് നമ്മളോട് വന്നിരിക്കുന്നത് KSRTC ഡ്രൈവറായിട്ടാണ്. KSRTC ഡ്രൈവർ. ഓക്കെ, അപ്പോൾ നമ്മൾ ആൾക്കാർ സെറ്റാണ്. അപ്പോൾ നമുക്ക് വണ്ടി നൈസ് മുന്നോട്ടെടുക്കാം. മോനെ പൊള്ളി KSRTC ഒരു രക്ഷയില്ല. ഇതേപോലത്തെ വേറെ മോഡ് വീഡിയോസൊക്കെ വേണമെങ്കിൽ നിങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് ഈശ്വര, നമ്മളെ കണ്ടക്ടർ സോമനുണ്ട്. കണ്ടക്ടർ സോമൻ വണ്ടിയൊക്കെ ഇടിച്ചിടിച്ച് ഇറങ്ങുകയാണ്. ആൾക്കാരുടെ മുഴു വ്യാപലാണ് നമ്മൾ ഇടിക്കുന്നുണ്ട്. കണ്ടക്ടർ സോമൻ അവിടെ ഇരുന്ന് കേൾക്കാൻ മതി. നമ്മളവിടെ ഇന്ന് കണ്ടക്ടർ സോമനും ഞാനുമായിട്ട് പോയാണ്. പിന്നെ കണ്ടക്ടർ സോമൻ ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് ഓക്കെ. സോ ഇപ്പോൾ കണ്ടക്ടർ സോമൻ ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് നമ്മളെ വണ്ടി ഓടിക്കും. ഇതായിരിക്കും ഒരു KSRTC ആണോ? കോട്ടെ, തമിഴ്നാട് ബസ്സാണെന്ന് തോന്നുന്നു. KSRTC അറിയില്ല. ഇവിടെ ഇഷ്ടംപോലെ തമിഴ്നാട് ബസ്സൊക്കെ പോകും. ഇഷ്ടംപോലെ തമിഴ്നാട് ബസ് പോകും. അപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് നേരെ നമ്മളെ വണ്ടി പൊളി. KSRTCയുടെ ഇങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ, ഇതൊരു മോഡാണ്. അപ്പോൾ ഞാനത് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഗെയിം ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഗെയിമാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പൊളിയാണ് സാധനം. ഇടു തിമിർത്തു കാലക്കി വണ്ടി ഓടിക്കുന്ന ഒരു ഫീലാണ്. ഒരു മാസ്മരിക വണ്ടി ഓടിക്കണം. എനിക്ക് വണ്ടി ഓടിക്കാറും കൂടെ. ഞാൻ എവിടെയെങ്കിലും പോയി ടൗൺ നമ്മുടെ തമിഴ്നാട് ബസ് പൊള്ളി. ആൾക്കാരിൽ നിന്നും ഒരു ട്രാവലാണ്. ആൾക്കാർ പറയണ എനിക്ക് വണ്ടി ഓടിക്കാറും കൂടെ എടുത്തോണ്ട് പോടാൻ വണ്ടിയിൽ നിന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളത് കേട്ട് ഓക്കെ ഇങ്ങോട്ടാണ് വേണ്ടത്. അതൊക്കെ കേട്ടാണ് വണ്ടി എടുത്തുകൊണ്ട് പോണ. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് കയറാണ്. നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ഒരു തമിഴ്നാട് ബസ് പോകുന്നുണ്ട്. തമിഴ്നാട് ബസ് മാറിക്കടാടാ നമ്മൾ. അയ്യോ, ഞാൻ വണ്ടിയിൽ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കിയതാണ്. ഒരു ലോറി കൊണ്ടുവന്ന് ഇടിച്ചു. അവൻ മുഴുപ്രാവലി, എൻ്റെ പൊന്നോ. കേസ് അപ്പോൾ നമ്മൾ വണ്ടിയായിട്ട് പോവുകയാണ്. ഇടിക്കാതെ പോവുകയാണ്. അതാക്കോണേ KSRTC പോണ പോക്കോക്ക്. നീ എവിടെ പോണടാ ഇത്രയ്ക്ക് സ്പീഡിൽ പോവാൻ? ഇല്ലടാ അവിടെ നീ ഈ തമിഴ്നാട് ബസ്സിൽ കയറി ഇടിച്ചടേ. അവനാണെങ്കിൽ എൻ്റെ പൊന്നും ആൾക്കാർ നീ പോക്ക് എന്താടേ ഇത് നടത്തിയിട്ട് പോടാ, പൈസ ആടാ വാങ്ങിച്ച് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരു പ്രാവലാണ്. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ കഴിയും. ആൾക്കാർ കട്ടക്കാലിപ്പോണ്. കട്ടക്കാലിപ്പ്. നമ്മുടെ ബസ് മര്യാദയ്ക്ക് ഓട്ടിക്കണം എങ്കിലും മര്യാദയ്ക്ക് ഓട്ടിച്ചാലേ കൊള്ളാവും. നമുക്ക് ഓട്ടിക്കാനും കാര്യങ്ങളൊക്കെ അറിയാതെ പോയത്. സുഗുണ, നീ ഇതെല്ലാം കേൾക്കണാടാ. അണ്ണൻ്റെ വിഷമം സുഗുണ, നീ കേൾക്കണ അണ്ണൻ്റെ വിഷമം. സുഗുണൻ അവിടെ ഇരുന്ന് കരയാണ്. നമുക്കിനി വണ്ടി ഓടിച്ച് പോവാം. അപ്പോൾ അവ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത് വഴി കയറണം. ഇതാണ് നമ്മളെ വഴി എന്ന് വെച്ചാൽ. ആ കേസ് നമ്മൾ ഞാൻ കാട്ടി കയറിയടാ. ഞാൻ കാട് കയറി. നമ്മൾ ചിൽ മൂഡ് കൊടുക്കും ആൾക്കാർക്ക്. അതാണ് നമ്മൾ ഓടിക്കുന്ന ബസ്സിൻ്റെ പ്രത്യേകത. നമ്മൾ ചിൽ മൂഡിൽ പോകും ഞാൻ ചിൽ മൂഡ്. നമുക്ക് വണ്ടി ഓടിച്ചെടുക്കാം ഗൈസ്. കുറ്റിക്കാടിന് ഇത്ര പാറ ഒരു ബസ്സിന് വരെ ഇടിച്ചു ചേർത്തു. എൻ്റെ മോനെ അഹങ്കാരികളെ, എൻ്റെ ബസ്സിനെ ഓവർടേക്ക് ചെയ്തോണൂടാ. അല്ലെങ്കിൽ ഒന്ന് സഹായിക്കണം അണ്ണാ. എന്തിനു പറ്റിയേ സഹായിക്കും ഒന്നും ചോദിക്കില്ല. അവന്മാരെ റേസ് ചെയ്ത് പോകുമ്പോഴാണ് കള്ളന്മാർ. ഓക്കെ, നമുക്ക് അവന്മാരെ ഓട്ടിച്ചിട്ട് പിടിക്കാം കേസ്. നമുക്ക് ഓട്ടിച്ച് പോയി പിടിക്കാം. അപ്പം ഞാൻ വണ്ടി ഓടിച്ച് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ തമിഴ്നാട് ബസ്സിലിടിച്ച് തമിഴ്നാട് ബസ്സിലിടിച്ച്. അയ്യോ മര്യാദ കണ്ടോടിക്കാറും കൊണ്ടോ തമിഴ്നാട് ബസ്സുകാരാ. നേരെ പോടാ. കേസ് അറിയാതെ ബട്ടൺ മാർപ്പി.
ഓക്കെ നമ്മൾ പട്ടി അവനെ ആൾക്കാർ ബാക്കിൽ പ്രാവയാണ്. കണ്ടക്ടർ സുഗുണൻ തമിഴ്നാട് ബസ്സുകാരൻ വൻ സീനാണ്. പക്ഷേ മോഡൊക്കെ ഡിസൈൻ ചെയ്യണമാരെ സമ്മതിക്കണം. എന്ത് നന്നായിട്ടാണ് ചെയ്തിരിക്കണേന്നൊക്കെ. ആഹാ നമ്മുടെ KSRTC സൂപ്പർ ഫാസ്റ്റ് മാസ് മാസ് മാസ്. അവൻ നമ്മൾ ഓവർടേക്ക് ചെയ്ത്. സീൻ. നമ്മൾ വണ്ടി ഇങ്ങനെ ഒരച്ച് പോവേണ ഒരച്ച് കയറുകയാണ്. അപ്പോൾ നമ്മളെ വണ്ടിയുടെ മുകളിൽ ഫുൾ ചാക്ക് കെട്ടാണ്. ആൾക്കാരൊക്കെ വണ്ടി വൃത്തിയേടാക്കാൻ വേണ്ടി മുകളിൽ കൊണ്ടുവന്ന് വച്ചിരിക്കും. സൂപ്പർ ഫാസ്റ്റും കൊണ്ട് പൊളപ്പൻ ട്രിപ്പാണ്. നമ്മൾ വളച്ച് പ്രോ ഡ്രൈവിങ് സ്കില്ല് കാണിച്ച് പോവുകയാണ്. എവിടെ ചെന്ന് ഇടിക്കുമെന്ന് പറയാൻ പറ്റില്ല. വണ്ടി ഓട്ടിച്ച് പോവാം. തൊട്ടടുത്ത് നല്ല പാടം, നല്ല സുന്ദരമായ പാടം. തൊട്ടിപ്പുറത്തും കാര്യങ്ങളും നല്ല പാടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോനെ അപ്പോൾ ഒന്ന് സ്ലോ ആക്കി കൊടുക്കാം. നമ്മൾ വണ്ടി സൂപ്പറായിട്ട് ഓട്ടിച്ച് പോകുന്നുണ്ട്. നമ്മളെ വണ്ടി മാസ് പോളേസ് വണ്ടി. അടുത്തതേ പോലെ മോഡ് വീഡിയോ വേണമെങ്കിൽ പറയണം. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി ഇങ്ങനെ ഓട്ടിച്ച് എവിടെ എത്തുമെന്നായിരിക്കും. ആൾക്കാർക്കൊക്കെ ഇപ്പോൾ കുഴപ്പമില്ലെന്നോന്ന്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് സൂണൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളിങ്ങനെ ഇറങ്ങിപ്പോയി ചെന്ന് ബ്രേക്ക് കുടിക്കും. ഇവിടെ നിന്നൊക്കെ സ്പീഡിൽ പോയാൽ ഞാൻ പിന്നെ കണ്ട പറമ്പിൽ കിടക്കും. ഇവിടെ നിന്ന് സ്പീഡിൽ പോകരുത്, അങ്ങ് പോയി കിടക്കുക അപ്പുറത്തെ അവിടെ. ഇവിടെ നിന്ന് മെല്ലെ പോവാം. കേസ് നമുക്ക് നേരെ പോവാം. നമ്മൾ വന്ന് പ്രോ ഡ്രൈവർ മൂസ്. ഓക്കെ, നമുക്കിങ്ങനെ കയറി വണ്ടി വള കയറുവൻ വണ്ടി വള. ഓക്കെ, വണ്ടി വളച്ച് കയറ്റണം. ഓക്കെ, വൈബ് സ്ഥലം, വൈബ്. സൂര്യപ്രകാശം മോന്തയിലൊന്നടിക്കുന്നുണ്ട്. സൂര്യപ്രകാശം. ഓക്കെ, സൂര്യപ്രകാശം മോന്തയിലൊന്നടിക്കുന്നുണ്ട്. വണ്ടി കൊണ്ടുപോകാൻ നമ്മൾ കത്തിച്ചൂടെയാണ്. ഫുൾ സ്പീഡ്. നല്ല ഡാമേജ് കിട്ടി വണ്ടിക്ക്, നമ്മളെ വണ്ടിക്ക് ഡാമേജ് കാര്യങ്ങൾ കിട്ടി. നമ്മൾ ഓട്ടിച്ച് പോവുകയാണ്. അപ്പോൾ നമുക്ക് വണ്ടി നൈസ് സ്ഥലം, വൈബ് ഒരു പൊളി. അതിങ്ങനെ ഓട്ടിച്ച് പോവാം. കണ്ട ടൂറിസ്റ്റ് ബസ്സുകളിൽ കാരണം ഞാൻ കൂടുതൽ മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇരിക്കുന്നത് വണ്ടിയുടെ അകമൊക്കെ. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ അവക്കിങ്ങനെ വളച്ച് വളവ് ഒന്ന് ഇങ്ങനെ നോക്ക്. ഇങ്ങനെ ഞെക്കി പിടിച്ച് ഇങ്ങോട്ട് വളയ്ക്കണം, അങ്ങോട്ട് വളയ്ക്കണം. നമ്മളെ മോഡ് ഡിസൈൻ ചെയ്യണം. ഈ മോഡൊക്കെ ഡിസൈൻ ചെയ്യണമെന്ന് സമ്മതിക്കണം. അവന്മാരൊരു കലാകാരന്മാരാണ്. എൻ്റെ മോനെ പൊളി. റേഡിയോയും ഇൻറ്റീരിയറൊക്കെ പൊളി. അതൊക്കെ ചെയ്തെടുക്കണ്ടേ മാസ്. അതൊക്കെ എങ്ങനെയാണ് ചെയ്യണമെങ്കിൽ അതിനെ പറ്റി അറിഞ്ഞൂടാ. വണ്ടി പാടത്ത് നോക്കിയിട്ട് ഒക്കെ പോയാണ്. നൈസ് സ്ഥലമാണ്, വൈബ് സ്ഥലം. അങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല സ്ഥലമൊക്കെ കാര്യങ്ങളൊക്കെ ആണ്. എടുത്തോണ്ടോടെ വണ്ടി. നമുക്ക് വണ്ടി എടുത്തോണ്ട് പോവാം. നമ്മുടെ തമിഴ്നാട് ബസ്സൊക്കെ പോകണം. KSRTC പോകണം. KSRTC വഴിയിലൊന്നും ഇല്ലെന്ന് തോന്നുന്നു. തമിഴ്നാട് ബസ്സൊക്കെ കുറേ പോകണം. KSRTC ഇല്ല. തമിഴ്നാട് ബസ്സൊക്കെ പോത്താവണം. തമിഴ്നാട് ബസ് ഇപ്പോൾ ഇഷ്ടംപോലെ തമിഴ്നാട് ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. KSRTC ഒന്നും പോലില്ല. നമുക്ക് തമിഴ്നാട് ബസ്സാണ് കൂടുതലുള്ളത് ഇവിടെ ഈ ഏരിയയിലൊക്കെ. നമ്മൾ തമിഴ്നാട് എത്തിയ അറിയില്ല.
അപ്പോൾ നോക്കാം മീസ്. അപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് പൊരിക്കാൻ മീസ്. നമ്മൾ വണ്ടി എടുത്ത് മാസ്മരിക ഡ്രൈവറായിട്ട് മോനെ ഓളി. അതും തമിഴ്നാട് ബസ്സാണ് മീസ്. KSRTC തമിഴ്നാട് ബസ്സാണ് കൂടുതൽ. നമ്മൾ തമിഴ്നാടെത്തി. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇത്ര ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ അടുത്ത് കിട്ടാൻ ബെല്ലൈക്കൺ നാളെ തന്നെ വിളിച്ചിടുക. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനിയും ഇതേപോലത്തെ ETSTൻ്റെ വീഡിയോ വേണമെങ്കിൽ ലൈക്ക് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഇടും. അപ്പോൾ അടുത്ത വരെ കാണുന്നവരെ ബൈ പറഞ്ഞ് പോകാൻ പോകണം. നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഈ വീഡിയോ വേണമെങ്കിൽ. അപ്പോൾ ബൈ സേവ.